നമസ്കാരം. മറുനാടൻ ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരു പുതിയ വാർത്താ ദിനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബാറ്റിംഗ് വീരന്മാരായ ഗുജറാത്ത് ടൈറ്റൻസിനെ ബോളിംഗ് കരുത്തിൽ പിടിച്ചുകിട്ടി പഞ്ചാബ് കിങ്സ്. ഐ പി എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ 8 wickets കീഴടക്കി പ്ലേ ഓഫ് സാധ്യത നിലനിർത്തി പഞ്ചാബ് കിങ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 20 overs 8 wickets നഷ്ടത്തിൽ 143 runs എടുത്തപ്പോൾ ഓപ്പണർ ശിഖർ ധവാന്റെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുടെയും തകർത്തടിച്ച ഫാനക രജപക്സെ ലിയാൻ ലിവിങ്സ്റ്റൺ എന്നിവരുടെയും മികവിൽ പഞ്ചാബ് 16 overs 2 wickets നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തി. സ്കോർ ബോർഡിൽ 10 runs മാത്രമുള്ളപ്പോൾ ഓപ്പണർ ജോണി ബെയർസ്റ്റോയെ 6 runs 1 run നഷ്ടമായെങ്കിലും 2nd wicket 87 runs ചേർത്ത ശിഖർ ധവാൻ, ഫാനക രജപക്സെ എന്നിവർ പഞ്ചാബിനെ വിജയതീരത്തെത്തിച്ചു. ധവാൻ 53 runs 8 4s 1 6 അടക്കം പുറത്താകാതെ 62 runs എടുത്തപ്പോൾ രജപക്സെ 28 runs 5 4s 1 6 അടക്കം 40 runs നേടിയ ശേഷം പുറത്തായി. 53 runs 62 runs പുറത്താകാതെ നിന്ന ധവാനാണ് പഞ്ചാബിന്റെ വിജയശില്പി. ഫാനക രജപക്സെ 40 runs എടുത്തപ്പോൾ ലിയാൻ ലിവിങ്സ്റ്റൺ 30 runs എടുത്ത് പഞ്ചാബിനായി തിളങ്ങി. സ്കോർ ഗുജറാത്ത് 20 overs 143-8, പഞ്ചാബ് കിങ്സ് 16 overs 145-2. ജയിച്ചിരുന്നുവെങ്കിൽ പ്ലേ ഓഫ് ഉറപ്പിക്കാമായിരുന്ന ഗുജറാത്ത് 10 കളികളിൽ 16 points 1st തന്നെയാണ് ഇപ്പോൾ. ജയത്തോടെ 10 കളികളിൽ 10 points നേടിയ പഞ്ചാബ് 5th കയറി പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കി. സ്കോർ ബോർഡിൽ 10 runs മാത്രമുള്ളപ്പോൾ ഓപ്പണർ ജോണി ബെയർസ്റ്റോ 6 runs 1 run എടുത്ത് നഷ്ടമായെങ്കിലും 2nd wicket 87 runs ചേർത്ത ശിഖർ ധവാൻ, ഫാനക രജപക്സെ എന്നിവർ പഞ്ചാബിനെ വിജയതീരത്തെത്തിച്ചു. ധവാൻ 53 runs 8 4s 1 6 അടക്കം പുറത്താകാതെ 62 runs എടുത്തപ്പോൾ രജപക്സെ 28 runs 5 4s 1 6 അടക്കം 40 runs എടുത്തതിനു ശേഷം പുറത്തായി. പിന്നാലെ ഇറങ്ങിയ ലിയാൻ ലിവിസ്റ്റൺ 9 runs 1 4s 3 6 അടക്കം 26 runs എടുത്ത് നോട്ടൌട്ടായി നിലനിർത്തിച്ചു. പഞ്ചാബിന് മികച്ച വിജയം ഇദ്ദേഹം ഉറപ്പാക്കുകയും ചെയ്തു. ഗുജറാത്തിനായി മുഹമ്മദ് ഷമി, ലോക്കി ഫെർഗൂസൺ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഹാർദിക്കിനെയും സംഘത്തെയും കാർഗീസോ റബാഡയുടെ നേതൃത്വത്തിലാണ് പഞ്ചാബ് ബൗളർമാർ എറിഞ്ഞിട്ടത്. 50 runs 64 runs എടുത്ത് പുറത്താകാതെ നിന്ന സായ് സുദർശനാണ് ഗുജറാത്തിന്റെ ടോപ്പ് സ്കോറർ. വൃദ്ധിമാൻ സഹ 17 runs 3 4s 1 6 അടക്കം 17 runs എടുത്തു. ശുഭ്മാൻ ഗിൽ 9 runs എടുക്കുകയും ചെയ്തു. ഹാർദിക് പാണ്ഡ 7 runs 1 run എടുത്തുകൊണ്ട് മടങ്ങുകയും ചെയ്തു. ഡേവിഡ് മില്ലർ 14 runs 11 runs എടുക്കുകയും ചെയ്തു. രാഹുൽ തെവാത്തിയ 11 runs നിന്നായി 13 runs എടുത്തു. അഷിത് ഖാൻ റണ്ണൊന്നും എടുക്കുകയും ചെയ്തില്ല. ഇങ്ങനെയാണ് മറ്റു താരങ്ങളുടെ പ്രകടനം. പഞ്ചാബിനോട് തോറ്റെങ്കിലും ഗുജറാത്ത് തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒന്നാമത്. യുവതാരം സായ് സുദർശനാണ് 50 runs നിന്ന് 5 4s 1 6 അടക്കം 65 runs എടുത്ത് നോട്ടൌട്ടാകാതെ നിന്നത്. ഗുജറാത്തിനായി ഇദ്ദേഹം മാത്രമാണ് ഒരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. നേരത്തെ 4 overs 33 runs വഴങ്ങി 4 wickets വീഴ്ത്തിയ കാഗിസോ റബാദയുടെ ഉജ്ജ്വല ബോളിംഗാണ് ഗുജറാത്തിനെ ചെറിയ സ്കോറിൽ ഒതുക്കിയത്. ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തിയ അർഷിത് സിംഗ്, ഋഷി ധവാൻ, ലിയാൻ ലിവിങ്സ്റ്റൺ എന്നിവർ റബാദയ്ക്ക് മികച്ച പിന്തുണയും നൽകി.